അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 5-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം മുതൽ 57 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. ഇന്ദ്രസ്തുബലിനം ദൃഷ്ട്വാ കോപേനാകുലിതേന്ദ്രിയ ജയന്തമഗ്രത കൃത്വാ യുയുധേ തേന സംയുതാം. ജയന്തസ്തു ശിതൈർബാണൈസ്തം ജഘാനസ്തനാന്തരേ പഞ്ചഭി പ്രബലാകൃഷ്ടൈരസുരം മദഗർവിതം. സബാണാഭിഹതസ്താവന്നിപപാത രഥോപരി അതിവാഹ്യ രഥം സൂതോ നിർജഗാമ രണാജിരാൽ. തസ്മിൻ വിനിർഗതേ ദൈത്യേ ബിഡാലാഖ്യേധമൂർച്ഛിതേ ജയശബ്ദോ മഹാനാസീൽ ദുന്ദുഭീനാം ച നിസ്വന. സുരാഃ പ്രമുദിതാഃ സർവേ തുഷ്ടൂസ്തം ശചീപതിം. ജഗുർ ഗന്ധർവപതയോ നദൃദുശ്ചാപ്സരോ ഗണാം. ചുകോപ മഹിഷ ശ്രുത്വാ ജയശബ്ദം സുരൈകൃതം. പ്രേഷയാമാസ തത്രൈവ താമ്രം പരമദാപഹം. താമ്രസ്തു ബഹുഭിഃ സാർദ്ധം സമാഗത്യ രണാജിരേ. ശരവൃഷ്ടിം ചകാരാശു തടിത്വാനിവ സാഗരേ. വരുണപാശമുദ്യമ്യ ജഗാമത്വരിതസ്തദാ
യമശ്ച മഹിഷാരൂഢോ ദണ്ഡമാദായ നിര്യയൗ തത്ര യുദ്ധമഭൂദ്ഘോരം ദേവദാനവയോർമിധ ബാണൈ ഖഡ്ഗൈശ്ച മുസലൈ ശക്തിഭിശ്ച പരശ്വധൈ ദണ്ഡേന നിഹതസ്താമ്രോ യമഹസ്തോദ്യതേന ച ന ചചാല മഹാബാഹു സംഗ്രാമാങ്കണതസ്തദാ ചാപമാകൃഷ്യ വേഗേന മുക്ത്വാ തീവ്രാൻ ശിലീമുഖാൻ ഇന്ദ്രാദീനഘനത്തൂർണം താമ്രസ്തസ്മിൻ രണാജിരേ തേപി ദേവാശരൈർദിവ്യൈർ നിശിതൈശ്ച ശിലാശിതൈ നിജഘ്നുർ ദാനവാൻ ക്രുദ്ധാംസ്തിഷ്ഠതിഷ്ഠേതി ചുക്രുഷു നിഹതസ്തൈ സുരൈർദൈത്യോ മൂർച്ഛാമാപ രണാങ്കണേ ഹാഹാകാരോ മഹാനാസീൽ ദൈത്യസൈന്യേ ഭയാതുരേ. ഇതി ശ്രീമദ്ദേവി ഭാഗവതേ പഞ്ചമസ്കന്ധേ പഞ്ചമോധ്യായ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ, ശ്രീമഹാലക്ഷ്മ്യൈ നമഃ, ശ്രീമഹാസരസ്വത്यै നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം അമ്മയെ അറിയാനെന്ന അക്ഷരോപാസനയിൽ ഇന്ന് ശ്രീമദ്ദേവി ഭാഗവതം പഞ്ചമസ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം മുതൽ 57 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ ഇണത്തിൽ നതോന്നതാവൃത്തത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ശക്തനവൻ എന്നറിഞ്ഞു ക്ഷീണിതനായി ദേവരാജൻ, ജയന്തനെയൊപ്പം ചേർത്തു യുദ്ധം തുടർന്നു. മദഗർവിതനാകുന്ന അസുരനാം വിടാലന്റെ മാറിലേക്കു 5 ശരം ജയന്തനെയ്തു. ശരമേറ്റു തേർത്തട്ടിലായി വീണുപോയി അസുരനും, സൂതൻ വേഗം രഥവുമായി തിരിച്ചുപോയി. വിടാലൻ തിരിച്ചുപോയി യുദ്ധരംഗെ പലതരം ജയശബ്ദം ദുന്ദുഭിയും ഉയർന്നു കേട്ടു. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവജനം സന്തോഷിച്ചു, ദേവേന്ദ്രനെ സ്തുതിച്ചല്ലോ. ഗന്ധർവ സംഗീതം അപ്സരസിൻ നൃത്തവും, ജയശബ്ദത്തിനാൽ ദൈത്യൻ മഹിഷനോ കോപിഷ്ഠനായി താമ്രനെ യുദ്ധത്തിനായി പറഞ്ഞുവിട്ടു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. താമ്രൻ സൈന്യസമേതനായി എത്തി പിന്നെ അതിവേഗം, ശരങ്ങളാൽ മഴ തീർത്തു ദേവർക്കെതിരായി. വരുണൻ പാശവുമേന്തി അതിവേഗമെത്തിയല്ലോ,
പോത്തിൻ പുറത്തേറി ദണ്ഡധാരിയായ യമൻ. ദേവദാനവ യുദ്ധമോ അതിഘോരം നടക്കവേ ശരം ഖഡ്ഗം മുസലം വേൽ എന്നിവയാലേ ഏറ്റുമുട്ടി ശക്തനായ യമൻ തൻ്റെ ദണ്ഡിനാലെ അടിച്ചിട്ടും താമ്രനൊട്ടും ഇളകിയില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വില്ലിൽ നിന്നും അമ്പുയർന്നു അത്യുജ്വല യുദ്ധത്തിങ്കൽ ദേവന്മാരെ മുഴുവനും വിറപ്പിച്ചവൻ. ദേവന്മാരും കോപത്തോടെ ശരങ്ങൾ തിരിച്ചയച്ചു. കോപത്തോടെ ദൈത്യരോടു ആക്രോശിച്ചവ. ദേവന്മാർ തൻ ശരമേറ്റു താമ്രൻ മൂർച്ഛിച്ചു വീണല്ലോ. ദൈത്യന്മാരോ ഹാഹാകാരം മുഴക്കിയല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, അമ്മേ ശരണം, വാണി ശരണം, അമ്മേ ശരണം, മായേ ശരണം, അമ്മേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയുടെ 443 ദിവസം, പഞ്ചമസ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായം. അതിനെ നമ്മൾ പാരായണം ചെയ്തു. 45-ാമത്തെ ശ്ലോകം മുതൽ 57 കൂടിയുള്ള ശ്ലോകങ്ങളെ 13 ശ്ലോകങ്ങൾ അതിൻ്റെ ഭാഷാഗാനം പാടി സമർപ്പിച്ചു. ഇപ്പതാ അത് പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, അതിഗംഭീരമായിട്ടുള്ള യുദ്ധം, ദാനവന്മാരും ദൈത്യന്മാരും തമ്മിൽ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം നടന്നപ്പോൾ ഇവിടെ പറയുന്നു, ഇന്ദ്രസ്തു ബലിനം ദൃഷ്ട്വാ കോപേനാകുലിതേന്ദ്രിയ ജയന്തമഗ്രതകൃത്വാ യുയുധേ തേന സംയുത. അവിടെ ദേവസേന പരാജയപ്പെട്ട രംഗങ്ങളിലേക്കാണ് എത്തണത്.
ഏതായാലും ഇവിടെ പറയുകയാണ്, മഹിഷാസുരന്റെ നേതൃത്വത്തിൽ ദാനവന്മാർ യുദ്ധത്തിന് വന്നപ്പോൾ ഇവിടെ ഇന്ദ്രന് മനസ്സിലായി അവൻ അതിബലവാനാണ് എന്ന് മനസ്സിലായി. ആരാത്? ആ ബിഡാലൻ. അപ്പോ ബിഡാലൻ അതിഗംഭീരമായിട്ട് ദേവേന്ദ്രന് നേരെ യുദ്ധം ചെയ്യുമ്പോൾ അവൻ ശക്തനാണെന്ന് ഇന്ദ്രന് മനസ്സിലായി. യുദ്ധം ചെയ്ത് ക്ഷീണിച്ചു. അദ്ദേഹം ജയന്തനെ മുൻനിർത്തി അവനോടൊരുമിച്ച് ആ ബിഡാലിനെ എതിർത്തു എന്ന് പറയുന്നു. ജയന്തനോ ജയന്തസ്തു ശിതൈർബാണൈ. ജയന്തൻ തം ജഘാനസ്തനാന്തരേ പഞ്ചഭി പ്രബലാകൃഷ്ടൈരസുരം മദഗർവിതം. മദഗർവിതനായ, മദം കൊണ്ട് അഹങ്കരിച്ച ആ സുരന്റെ നേരെ ജയന്തൻ 5 അമ്പുകൾ തൊടുത്തുവിട്ടു. സ ബാണാഭിഹതസ്താവന്നിപപാതരഥോപരി. ജയന്തന്റെ ഈ 5 അമ്പുകൾ ചെന്ന് തറച്ചപ്പോ ആ ബിഡാലൻ വളരെ ശക്തനാണ്, ദേവേന്ദ്രനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. പക്ഷേ ജയന്തൻ വന്നപ്പോ അവിടെ അവൻ രഥത്തില് തേർത്തട്ടില് വീണുപോയി. അതിബാഹ്യരഥം സൂതോ നിർജഗാമ രണാജിരാൽ. അപ്പോ സൂതൻ എന്ത് ചെയ്തു? ആ രഥം ആ ബിഡാലിനെയും കൊണ്ട് പോർക്കളത്തിൽ നിന്ന് തിരിച്ച് ഓടിച്ചുപോയി. തസ്മിൻ വിനിർഗതേ ദൈത്യേ ബിഡാലാഖ്യേധമൂർച്ഛിതേ. ബിഡാലൻ എന്ന അസുരൻ മൂർച്ഛിച്ചു വീണപ്പോ ജയശബ്ദോ മഹാനാസിൽ ദുന്ദുഭീനാം ച നിസ്വന. അവിടെ ദേവന്മാർക്ക് വലിയ സന്തോഷമായി. എതിർപക്ഷത്തുള്ള ആള് തോറ്റു, അയാൾ മൂർച്ഛിച്ചു വീണു, മോഹാലസ്യപ്പെട്ടു. അയാൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടി എന്ന് കേട്ടപ്പോ ജയശബ്ദം ദുന്ദുഭിനാദം ഒക്കെ അവിടെ മുഴങ്ങി. സുരാ പ്രമുദിതാ സർവേ തുഷ്ടൂസ്തം ശചീപതിം ജഗുർഗന്ധർവപതയോ നൃദുശ്ചാപ്സരോഗണ. എല്ലാ ദേവന്മാരും അത് കേട്ട് സന്തോഷിച്ചു. ദുന്ദുഭിനാദം മുഴക്കിയപ്പോ, ജയശബ്ദം മുഴങ്ങിയപ്പോ ദേവന്മാർക്ക് വിജയം എന്ന് മനസ്സിലായി. അവരൊക്കെ സന്തോഷിച്ചു. ദേവേന്ദ്രനെ വാഴ്ത്തിയ ആളുകൾ തുഷ്ടുവുസ്തം ശചീപതിം, ശചിയുടെ ഭർത്താവായ ദേവേന്ദ്രൻ അല്ലേ, ജഗുർ ഗന്ധർവപതയോ, ഗന്ധർവപതിമാര്, ഗന്ധർവശ്രേഷ്ഠന്മാര് പാട്ടുപാടി. നൃദുശ്ചാപ്സരോഗണ, അപ്സര സ്ത്രീകൾ അവരുടെ കൂട്ടം ഗംഭീരമായിട്ട് നൃത്തം വെച്ചു. ചുകോപമഹിഷശ്രുത്വാ ജയശബ്ദം സുരൈകൃതം. സുരൈകൃതം ദേവന്മാരുണ്ടാക്കിയ ജയശബ്ദം കേട്ടിട്ട് ദേവന്മാർക്ക് ആഹ്ലാദം ഉണ്ടായെങ്കിൽ മഹിഷന് ദേഷ്യം വന്നു. പ്രേഷയാമസ തത്രൈവ താമ്രം പരമദാപഹം. ഇവിടെ ശത്രുമതത്തെ തകർക്കാൻ കഴിവുള്ള താമ്രനെ ഉടനെ തന്നെ രണാങ്കണത്തിലേക്ക് മഹിഷാസുരൻ അയച്ചു. താമ്രനോ താമ്രസ്തു ബഹുഭിസാർദ്ധം. ഒട്ടേറെ സൈന്യങ്ങളോടുകൂടി സമാഗത്യ രണാജിരെ ആ രണാങ്കണത്തിലേക്ക് കടന്നുവന്നു. ശരവൃഷ്ടിം ചകാരാശു തടിത്വാനിവ സാഗരേ. ആഴിയിലെ മേഘമാരി പോലെ ഗംഭീരമായിട്ട് തുടരെ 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 ശരങ്ങൾ വർഷിക്കാനായിട്ട് തുടങ്ങി. വരുണപാശമുദ്യമ്യ ജഗാമ ത്വരിതസ്തദാ യമശ്ച മഹിഷാരൂഢോ ദണ്ഡമാദായ നിര്യയൗ. അങ്ങനെ വരുണനോ പാശവും എടുത്തുകൊണ്ട് പുറപ്പെട്ടു. യമൻ പോത്തിന്റെ പുറത്ത് കയറി ആ ദണ്ഡും എടുത്തുകൊണ്ട് അവരവരുടെ ആയുധങ്ങളും അവരവരുടെ വാഹനങ്ങളിലുമായിട്ട് അവര് യുദ്ധത്തിനായിട്ട് വന്നു. തത്ര യുദ്ധമഭൂത് ഘോരം. ഘോരമായ അതിഭയാനകമായ അതിഘോരമായിരിക്കുന്ന യുദ്ധം. ദേവദാനയോർമിധ, ദേവന്മാരും ദാനവന്മാരും തമ്മിലുണ്ടായി. ബാണൈ ഖഡ്ഗൈ മുസലൈ ശക്തിഭിശ്ച പരശ്വധൈ. എന്തൊക്കെയാണ്? ആ വില്ല്, ആ വില്ലിനോട് ചേർന്നുള്ള അമ്പ്, ഖഡ്ഗം വാള്, മുസലം ആ ഒലയ്ക്ക, വേല്, മഴു, ഇതുകൊണ്ടൊക്കെ പരസ്പരം യുദ്ധം ചെയ്യാൻ തുടങ്ങി. ദണ്ഡേന നിഹതസ്താമ്രോ യമഹസ്തോദ്യതേന ചാല മഹാബാഹു സംഗ്രാമാങ്കണതസ്തദാ. യമന്റെ കയ്യിലെ ദണ്ഡുകൊണ്ട് അതിഗംഭീരമായിട്ടുള്ള അടിയേറ്റു. ആർക്കാ? താമ്രന്. പക്ഷേ മഹാബാഹുവായിരിക്കുന്ന താമ്രൻ സംഗ്രാമാങ്കണതസ്തദാ നചാല, ആ രണാങ്കണത്തിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറുക ഉണ്ടായില്ല.
പർവ്വതം പോലെ അനക്കമില്ലാതെ നിന്നു താമ്രൻ. ചാപമാകൃഷ്യ വേഗേന മുക്ത്വാ തീവ്രാൻ ശിലീമുഖാൻ. ഉടൻ തന്നെ അവൻ എന്തു ചെയ്തു? ആ വില്ലങ്ങട് മുറുക്കി ഞാൻ വലിച്ചു. തീക്ഷ്ണങ്ങളായ അമ്പുകൾ അവിടെ ദേവപക്ഷത്തെ നോക്കി അയക്കാൻ തുടങ്ങി. ഇന്ദ്രാദീന ഘനത്തൂർണം താമ്രസ്തസ്മിൻ രണാജിരേ. ആ രണാങ്കണത്തിൽ വെച്ച് മഹാബാഹുവായ ശക്തനായ താമ്രൻ ഇന്ദ്രാദിദേവന്മാരെ മുഴുവൻ വിറപ്പിച്ചു എന്നാണ് പറയണത്. തേപി ദേവാ ശരൈർദിവ്യൈർ നിശിതൈശ്ച ശിലാശിതൈ നിജഘ്നുർ ദാനവാൻ ക്രുദ്ധാം തിഷ്ഠേതി ചുക്രുഷു. ദേവന്മാരും അതെ അതീവ കോപത്തോടുകൂടി അതിനിശിതമായിരിക്കുന്ന അമ്പുകൾ ആ താമ്രന്റെ നേർക്ക് അയച്ചു. എന്നിട്ടോ തിഷ്ഠേതി ചുക്രുഷു, നിക്ക് നിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദാനവന്മാരുടെ നേരെ ആക്രോശിച്ചു. ദാനവന്മാര് ഈ ശരമാരി കണ്ട് പേടിച്ചോടുന്ന ആളുകളെയൊക്കെ നിക്ക് നിക്ക് എന്ന് പറഞ്ഞ് അവരുടെ പിന്നാലെ ചെന്നു. ദേവപക്ഷം എന്ന് പറയുന്നു. നിഹതസ്തൈ സുരൈർദൈത്യ മൂർച്ഛാമാപ രണാങ്കണേ ഹാഹാകാരോ മഹാനാസിൽ ദൈത്യസൈന്യേ ഭയാതുരേ. ദേവന്മാരുടെ ആ നിശിതമായ ബാണങ്ങൾ അതിഗംഭീരമായിട്ടുള്ള അമ്പുകളേറ്റ് താമ്രൻ പോർക്കളത്തിൽ മൂർച്ഛിച്ചു വീണു, മോഹാലസ്യപ്പെട്ടു വീണു. ഹാഹാകാരോ മഹാനാസിയിൽ, ആ ഭയം കൊണ്ട് വിഷമിച്ച, ഭയം കൊണ്ട് ദുഃഖിക്കുന്ന ഭയാതുരന്മാരായിരിക്കുന്ന ദൈത്യ സൈന്യം അതിങ്ങനെ കണ്ടപ്പോ ഹാ ഹാ എന്ന് ഹാഹാകാരം അതി ഉറക്കെ അതിൽ നിന്നുണ്ടായി എന്നാണ്. ആ കോലാഹലം അവിടെ മുഴുവൻ മുഴങ്ങിക്കേട്ടു എന്ന് പറയുന്ന 57-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഈ അക്ഷരപ്പൂക്കളെ സമർപ്പിക്കണു. ദേവീ ഭാഗവതത്തിൽ 5-ാമത്തെ സ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായവും ഇവിടെ സമർപ്പിക്കപ്പെടുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു,
ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.